Hallelujah, hallelujah, യേശുവേ സ്തോത്രം, hallelujah, hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ, ഇവിടെ വിളിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, hallelujah, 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 hallelujah. പാൻ നീർത്തിട്ട് വരും പഠിക്കാം. Hallelujah, hallelujah, കാണുന്നുണ്ടോ? Hallelujah, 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 യേശുവേ സ്തോത്രം, hallelujah, സ്തോത്രം, hallelujah, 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 സ്തോത്രം യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, hallelujah. Hallelujah. പ്രാർത്ഥിച്ചു, മോൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു, മോൻ പ്രാർത്ഥിച്ചു. യേശു അപ്പിച്ചോ പറഞ്ഞേ. പ്രാർത്ഥിച്ചു. Hallelujah, hallelujah, സ്തോത്രം, hallelujah, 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 hallelujah. Hallelujah, hallelujah, സ്തോത്രം യേശുവേ സ്തോത്രം, hallelujah, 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 hallelujah. ഡിയോൺ ഡാൻസ് ചെയ്ത്, ഇനിയും ഡാൻസ് ചെയ്ത്, ഡാൻസ് ചെയ്ത്, ഡാൻസ് ചെയ്ത്, ഡാൻസ് ചെയ്ത്, ഡാൻസ് ചെയ്ത്, ഡാൻസ് ചെയ്ത്, ഡിയോൺ സിറ്റ്, ഡിയോൺ സിറ്റ്, സിറ്റ്.